മോഹനേട്ടെ ശ്രദ്ധിച്ചിരുന്നു. അഞ്ജുവിന്റെ മനസ്സിന് എന്തോ ഒരു വിഷമം തട്ടിയിട്ടുള്ളത് പോലെ, ചിരിച്ചു കാണിക്കുമ്പോഴും ഉള്ളിൽ കരയും പോലെ. അഞ്ജു നമ്മളിൽ നിന്ന് എന്തോ മറക്കുന്നത് പോലെ ഒരു തോന്നൽ. നീ വെറുതെ ഓരോന്ന് ആലോചിച്ച് കൂട്ടുക അമ്മയെ. വർഷങ്ങൾക്ക് ശേഷം കാവ്യയെ കിട്ടിയതിൽ അവൾ ഒത്തിരി സന്തോഷത്തിലാണ്. അതുകൊണ്ടല്ലേ അവൾ കാവ്യയ്ക്കൊപ്പം നിൽക്കാൻ ആഗ്രഹിക്കുന്നത്. അതല്ല മോഹനേട്ട, ഒരു മോളുടെ മനസ്സ് കാണാൻ അമ്മയ്ക്കല്ലാതെ വേറെ ആർക്കാ കഴിയ? രാധിക എന്താ ഈ സമയത്ത്? എടുക്ക. ഹലോ. ആ മോഹനേട്ട, അഞ്ജലി ഉണ്ടോ അവിടെ? ഞാൻ വിളിച്ചിട്ട് കിട്ടിയില്ല. അവളൊരു ട്രിപ്പ് പോയിരിക്കേ രാധിക, കാവ്യയുടെ കൂടെ. ചിലപ്പോ അവിടെ റേഞ്ച് ഉണ്ടാവില്ല. അവൾ ഓക്കെ ആണല്ലോ അല്ലേ? എന്താ രാധിക അങ്ങനെ ചോദിച്ചത്? നല്ല വിഷമത്തിലാ മോഹനേട്ടാ അവൾ ഇവിടുന്ന് പോയത്. സുഹാസിനി ചേച്ചിയുടെ മുന്നിൽ അവൾ ഭൂമിയോളം താഴ്ന്നു കൊടുത്തു. എന്നിട്ടും എന്നിട്ടും ഇത്രയും ആൾക്കാരുടെ മുന്നിൽ വെച്ച് പരസ്യമായി കരണത്തടിക്കാന്ന് വെച്ചാ ഒരു പെണ്ണിനത് സഹിക്കാൻ പറ്റുമോ? അതും മാപ്പ് ചോദിച്ചോണ്ട് നിൽക്കുമ്പോ. എന്ത്, സുഹാസിനി മോളെ അടിച്ചെന്നോ? അല്ല, അഞ്ജലി ഒന്നും പറഞ്ഞില്ലേ? ഇല്ല. അല്ല, ഇതൊരു ഇഷ്യൂ ആക്കണ്ട മോഹനേട്ടാ. ചേച്ചിയുടെ കയ്യിൽ നിന്ന് ഒരു അബദ്ധം പറ്റിയതാ. ഇവിടെ എല്ലാവർക്കും അക്കാര്യത്തിൽ സങ്കടമുണ്ട്. അല്ല, അഞ്ജലി മോളത് മറന്നിട്ടുണ്ടാവും. ക്ഷമിക്കാനുള്ള മനസ്സിനാണല്ലോ നമ്മൾ വിലയിടേണ്ടത്. മോഹനേട്ടൻ മോഹനേട്ടൻ വിഷമിക്കരുത്. സമാധാനായിട്ടിരിക്കാൻ മായച്ചൂടും പറയണം. ടേക്ക് കെയർ മോഹനേട്ടാ. വാ മോഹനേട്ട. എങ്ങോട്ട്? എനിക്ക് സുഹാസിനി ഇപ്പൊ കാണണം. എന്റെ മോളുടെ ദേഹത്ത് കൈവച്ചതിന് അവരെ കൊണ്ട് എനിക്ക് സമാധാനം പറയിപ്പിക്കണം. മോഹനേട്ടൻ വരുന്നുണ്ടോ? എന്തും മണ്ടത്രമായി നീ പറയുന്നേ. പിന്നെ ഇത്രയും സംഭവിച്ചു നിറഞ്ഞിട്ടും ഞാൻ ഇവിടെ കൈയും കെട്ടി നോക്കി നിൽക്കണം? ഇങ്ങനെ ഒരു പ്രതികരണമാണ് വേണ്ടതെങ്കിൽ ആ കാര്യം അഞ്ജലി നമ്മളോട് പറയുമായിരുന്നില്ലേ? ചുമ്മാ ആരെങ്കിലും കവളത്തടിച്ച കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് വരുന്ന പെൺകുട്ടിയ നമ്മളെ മോളെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അവളത് സഹിക്കുകയും പൊറുക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിലൊരു കാരണമുണ്ട്. സ്വന്തം കയ്യിൽ നിന്നൊരു തെറ്റുണ്ടായെന്ന കുറ്റബോധം ഉണ്ട് അവക്ക്. അത് മനസ്സിന് നീങ്ങിക്കിട്ടാൻ വേണ്ടിയാ അവൾ സുഹാസിനെ കണ്ട് മാപ്പ് പറയാൻ പോയത്. ക്ഷമ ചോദിച്ചെത്തുന്ന ഒരാളുടെ കവളത്ത് സുഹാസിനെ അടിച്ചെങ്കിൽ അവിടെ വില പോയത് നമ്മുടെ മോളുടെ അല്ല, സുഹാസിനുടേത് തന്നെയാ. പ്രായത്തിലുള്ളതാണെങ്കിലും അന്തസ്സിന്റെയും മാന്യമായ പെരുമാറ്റത്തിന്റെയും കാര്യം വെച്ച് നോക്കുമ്പോ അഞ്ജലി മോളുടെ തട്ടില ഇപ്പോഴും ഭാരക്കൂടുതൽ. ഇപ്പൊ നമ്മളവിടെ പോയി ബഹളം വെച്ച ആ അന്തസ്സും ആഭിജാത്യവും നമ്മൾ കടലിൽ കലക്കുന്നത്. നമ്മളായിട്ട് തന്നെ നമ്മുടെ മോളെ തോൽപ്പിക്കണമായി. എന്നാലും മോഹനേട്ട, ഒന്ന് നുള്ളി നോവിച്ചിട്ട് പോലും ഇല്ല നമ്മൾ അവളെ. അങ്ങനെ വളർത്തിയ മോളെ അവര്. ചില സങ്കടങ്ങള് നെഞ്ചിലടക്കാൻ മാത്രമുള്ളതാ, പുറത്തു കാട്ടാനുള്ളതല്ല. ഇതും അതുപോലെ കണ്ടാ മതി. സുഹാസിനിയുടെ മൂഡ് അനുസരിച്ച് നീ സംസാരിക്കാവൂ. എനിക്കറിയാം മാധവേട്ട. എങ്ങോട്ടാ? വഴിതെറ്റി എങ്ങാനും വന്നതാണോ? അതോ ആരാ അവിടെ? ആരൊക്കെ ഇത്? വരണം വരണം. വാ രേണുകെ. എന്തൊക്കെയാ രേണുകെ വിശേഷങ്ങള്? ഇരിക്കെ, കുടിക്കാൻ എന്താ എടുക്കേണ്ടത്? ഒന്നും വേണ്ട. സുഹാസിന് തിരക്കിലാണെങ്കിൽ ഞങ്ങൾ പിന്നെ വരാം. തിരക്കൊക്കെ അതിന്റെ വഴിക്ക് നടക്കട്ടെ. നിങ്ങൾ വന്ന കാര്യം പറയ. സുഹാസിനെ കണ്ടൊരു മാപ്പ് ചോദിക്കാൻ വന്നതാ ഞങ്ങള്. മാപ്പോ? എന്തിന്? അല്ല,
കാവ്യയെ കൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവളെ കൊണ്ട് എനിക്ക് എന്ത് പ്രശ്നം? അല്ല സുഹാസിനെ, നിങ്ങൾ തമ്മിൽ ഒരു പ്രശ്നം ഉണ്ടെന്നല്ല, അഞ്ജലി വന്നതിന് ശേഷം. ഒന്നും വേണ്ട രേണകെ, ഒന്ന് മിണ്ടാതിരിക്കും മാധവേട്ടാ. കാര്യം മാധവേട്ടന്റെ ഏട്ടന്റെ മോളാ, പക്ഷേ അവള് വന്നതിന് ശേഷം ഉണ്ടാക്കിയ പുകലുകൾ അറിയാലോ. അഞ്ജലി കാരണം എന്റെ മോളെ കൂടി തെറ്റിപ്പിക്കുന്ന സാഹചര്യമാ ഉണ്ടാക്കിയിരിക്കുന്നത്. എന്താ എന്റെ പ്രശ്നം? അല്ല മോനെ, അഞ്ജലിയായിട്ടുള്ള പ്രശ്നങ്ങൾ കാരണം ഇവിടെ എന്തെങ്കിലും വിഷമം ഉണ്ടാവുമെന്നാ എന്റെ പേടി. ഇവിടെ എന്ത് വിഷമം ഉണ്ടാവാനാ? എന്റെ മോള് തന്നെയല്ലേ കാവ്യ. അങ്ങനെ ആന്റിക്ക് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ കാവ്യയുടെ അബിയുടെയും കല്യാണം നമുക്ക് ആദ്യം നടത്താം. അപ്പൊ പിന്നെ രണ്ടമ്മമാരുടെയും എന്റെ അബിയുടെയും പ്രശ്നങ്ങൾ തീരുമല്ലോ. അങ്ങനെ എന്റെ ആദ്യ മോൻ രക്ഷപ്പെടാമെന്ന് നോക്കണ്ട. ഒരേ മണ്ഡപത്തിൽ ഒരേ മുഹൂർത്തത്തിൽ എന്റെ രണ്ടാൺമക്കളുടെയും വിവാഹം നടക്കും. അഭിമോന്റെ വധു കാവ്യ, അതുപോലെ ആദിമോനും അനുയോജ്യയായ ഒരു പെൺകുട്ടിയെ എത്രയും വേഗം കണ്ടെത്തണം. കല്യാണം വൈകുന്നത് ശരിയല്ലെന്ന് തന്നെയാ എന്റെയും അഭിപ്രായം. അതല്ലേ രേണുവിന്റെ ആഗ്രഹം? അതെ അതെ. ചായ കുടിക്കും. കല്യാണം ഉടനെ വേണമെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. അവിയും കാവ്യയും തമ്മിലുള്ള തല്ലുകൂടൽ ഒഴിവാക്കാമല്ലോ. അതിന് പരിഹാരം ഈ കല്യാണമാണെങ്കിൽ അതിന് ഞാനൊരു തടസ്സമല്ല. അനിയന്റെ കാര്യം പറഞ്ഞ ചേട്ടൻ കല്യാണത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ നോക്കണ്ട. അവര് തമ്മിൽ തല്ലുകൂടല് പതിവല്ലേ. ഇപ്പൊ രണ്ടാളും കൂടി ഒരുമിച്ച് പിണക്കം മാറ്റാൻ പുറത്തു പോയിരിക്കല്ലേ. ചെറിയ പിണക്കം വലിയ അടിയാകാതിരുന്നാ മതി. അതൊന്നുമില്ല, അഞ്ജലി ഉണ്ടല്ലോ അവരുടെ കൂടെ.